আসসালামু আলাইকুম ওয়া রাহমাতুল্লাহি তাআলা ওয়া বারাকাতুহু। আউযু বিল্লাহি মিনাশ শাইতানির রাজীম। বিসমিল্লাহির রহমানির রহিম। আলহামদুলিল্লাহি রাব্বিল আলামিন। আর রহমানির রহিম। মালিকি ইয়াওমিদ্দিন। ইয়াকা নাআবুদু ওয়া ইয়াকা নাস্তাঈন। اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. ألف الألف نظام مده على العالي عال أول السطور بسم الله لاه بدء القال لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله എല്ലാവരും ഇവിടെ വന്നത് ഇന്നത്തെ രാത്രി നമ്മൾ കുറച്ചു മുമ്പ് ഇവിടെ മൗലിദ് ചൊല്ലിയപ്പോ അല്ലാഹുവിന്റെ റഹ്മത്തായ മഴ കുറച്ചിവിടെ പാറി. അത് പരിശുദ്ധമായ ഈ മജ്ലിസിന്റെ ഒരു ബർക്കത്തായിരിക്കും. ഇൻഷാല്ലാ കുറച്ച് സമയത്തിന്റെ ശേഷം നമ്മളെല്ലാവരും ആകാംക്ഷയോടെയും പ്രതീക്ഷയോടെയും കാത്തു നിൽക്കുന്ന ബഹുമാനപ്പെട്ട ഹാഫിദ് സ്വാദിഖ് അലി ഫാദിലി ഗൂഡല്ലൂർ നമുക്ക് നല്ല നിലക്ക് മദ്ഹുകൾ പാടിത്തരും. അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ധാരാളം ധാരാളം ഉത്തരേന്ത്യയിൽ പോയാൽ റബിയുൽ അവൽ മാസത്തിൽ പോയാൽ കാണും, എല്ലാ സ്ഥലത്തും മദ്ഹുകളെ കൊണ്ട് കരയുകയാണ്. നാത്ത് പാടി എല്ലാ ആളുകളും അല്ലാഹുവിന്റെ റസൂലിനെ വിളിച്ച് സഹായം ചോദിച്ച് അവർ കരയുന്ന രംഗമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോ ഇന്ന് ചില ആളുകൾ ഈ റബീഉൽ അവ്വൽ മാസം വന്നാൽ അവർക്ക് വല്ലാത്ത വിഷമമാണ്, ബേജാറാണ്. എന്തേ റബീഉൽ അവ്വൽ മാസം വന്നപ്പോ അവർക്ക് എന്തിനു വിഷമിക്കണം, അവർക്ക് എന്തു പറ്റി? ഈ ലോകത്തെ പടക്കാൻ കാരണക്കാരനായ ഈ ലോകത്തെ ചന്ദ്രനെയും സൂര്യനെയും ആകാശത്തെയും ഭൂമിയെയും ലോകത്തിലെ സകലാദി വസ്തുക്കളെയും സൃഷ്ടിക്കാൻ കാരണക്കാരനായ അവൻ പറയുന്നുണ്ടല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റബീഉൽ അവ്വൽ മാസം വരുമ്പോ ഒരു പുച്ഛത്തോടെ അവഗണിക്കുന്ന രീതിയിൽ അവനു പോലും ജീവിക്കാൻ കാരണക്കാരനായ ആരംഭ പൂവായ ഹബീബ് ത്വഹ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ
ജന്മദിനം ആഘോഷിക്കുന്ന ഈ അസുലഭ മുക്ത മുഹൂർത്തത്തിൽ ഒരു നിലക്കും ആദ്യമായി പറയാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നല്ല നിലക്ക് സ്നേഹിക്കാതെ അവനിക്ക് ഖബറിൽ കടക്കാൻ പറ്റൂല. ഇല്ലേ, ഖബറിൽ വിശ്വാസമല്ലേ? ഖബറിൽ പോവില്ല എന്ന് അവൻ ചിന്തിക്കുന്നുണ്ടോ? ഇല്ല, ഒരിക്കലും അങ്ങനെ ചിന്തിക്കുന്നില്ല. അവൻ ഖബറിൽ പോയേ തീരൂ. ഒരു നിലക്കും അവൻ മരിച്ചാൽ ഇവിടെ തന്നെ ഉണ്ടാവും എന്ന് അവനിക്കില്ല. പക്ഷെ മര്യാദക്ക് ഖബറിൽ കടക്കാൻ പറ്റൂല. സൂറത്തുൽ ഫാത്തിഹ നമ്മൾ ഓതുന്നില്ലേ? വിശ്വാസികളായ നമ്മൾ സജ്ജനങ്ങളുടെയും മഹത്തുക്കളുടെയും മഹാന്മാരുടെയും കൂടെയാവണമെന്ന് പരിശുദ്ധമായ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നു. അതല്ലേ ഒരു ദിവസം 17 തവണ നമ്മുടെ പ്രാർത്ഥന, ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം. അല്ലാഹുവേ എന്നെ നീ സന്മാർഗത്തിലേക്ക് നയിക്കണമേ, നേരായ മാർഗത്തിലേക്ക് എന്നെ നയിക്കണമേ. നേരായ മാർഗം ഏതാണ്? സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, അല്ലാഹുവേ നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിൽ. ഗൈറിൽ മഖ്ദൂബി അലൈഹിം, നിന്റെ കോപത്തിന് ഇരയാകാത്തവരുടെ വഴിയിലും. വലദ്ദാലീൻ, മാർഗഭ്രംശം സംഭവിക്കാത്തവരുടെ വഴിയിലും. അല്ലാഹുവേ നീ എന്നെ വഴി നടത്തണമെന്ന് എല്ലാ ദിവസവും മുഅ്മിനായ മുസ്ലിമായ മനുഷ്യൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നേർമാർഗം ഏതാണെന്ന് വിശദീകരിച്ചു തരാൻ നമുക്ക് ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ചു തരുന്നത് അല്ലാഹുവിന്റെ അനുഗ്രഹത്തിന് വിധേയരായ ആളുകൾ, അല്ലാഹുവിന്റെ നിഅമത്തിന് വിധേയരായ ആളുകൾ അവർ ആരാണ്? അവരെ കുറിച്ചാണ് പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു പറയുന്നത്, ഉലായികല്ലദീന അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയീൻ വസ്സുദ്ദീഖീൻ വശ്ശുഹദാഇ വസ്സാലിഹീൻ. ആരാണ് അല്ലാഹുവിന്റെ നിഅമത്തിന് വിധേയരായ ആളുകൾ? അല്ലാഹുവിന്റെ നിഅമത്തിന് അനുഗ്രഹത്തിന് പാത്രീഭവിച്ചരുടെ മാർഗം ആരുടെ മാർഗമാണ്? അതേ അല്ലയല്ലേ ഖുർആനിൽ പറഞ്ഞത്? അല്ലയല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഖുർആൻ ഇറക്കിയത്? ആ അല്ല തന്നെ പറയട്ടെ, ഉലായിക അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയീൻ, അതേ നബിമാരുടെ മാർഗമാണ്. വസ്സുദ്ദീഖീൻ, സിദ്ദീഖീങ്ങളുടെ മാർഗമാണ്. വശ്ശുഹദാഇ, അതേ ശുഹദാക്കളുടെ മാർഗമാണ്. വസ്സാലിഹീൻ, സ്വാലിഹീങ്ങളുടെ മാർഗമാണ്. അപ്പോ നമ്മുടെ സിദ്ദീഖീങ്ങളുടെയും നബിമാരുടെയും അതേ ശുഹദാക്കളുടെയും വഴിയിൽ ഉണ്ടാകേണ്ടവരാണ്. അതേ സിദ്ദീഖീങ്ങൾ എന്ന് പറഞ്ഞാൽ ആരാണ്? മഹാന്മാരായ പ്രവാചകന്മാരും വിശുദ്ധമായ ഖുർആനും ഏത് പടിയിൽ ജീവിക്കാൻ ആവശ്യപ്പെട്ടുവോ അതിന്റെ വഴിതെറ്റാതെ നിരതെറ്റാതെ നിഴൽ മാറാതെ അതിന്റെ യുക്തിയുക്തങ്ങളെ മനസ്സിലായാലും ഇല്ലെങ്കിലും അതിന്റെ ന്യായാന്യായങ്ങളെ ബോധ്യപ്പെട്ടാലും ഇല്ലെങ്കിലും പരിശുദ്ധമായ ഖുർആനും പരിശുദ്ധമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും പറയുന്നത് സത്യമായിരിക്കുമെന്ന പൂർണ്ണ വിശ്വസ്തതയോടെ അനുധാവനം ചെയ്യുന്ന ആളുകളാണ് അവരാണ് സിദ്ദീഖീങ്ങൾ. അവരുടെ നേതാവാണ് ബഹുമാനപ്പെട്ട സയ്യിദുന അബൂബക്കർ സിദ്ദീഖ്. അപ്പൊ സിദ്ദീഖീങ്ങളുടെ മാർഗത്തിൽ വഴി നടത്തണേ അല്ലാ. അത് മാത്രമല്ല, ശുഹദാക്കളുടെ മാർഗത്തിൽ വഴി നടത്തണമേ അല്ലാ. ആരാണ് ശുഹദാക്കൾ എന്ന് പറഞ്ഞാൽ അവർ അവരുടെ ജീവിതത്തെ പരിത്യാഗം ചെയ്തു, അവർ അവരെക്കാൾ ഇസ്ലാമിനെ പ്രണയിച്ചു, അവർ അവരെക്കാൾ പുണ്യനബിയെ സ്നേഹിച്ച ആളുകളാണ്. ജാദൂ ബി അംവാലിൻ വബാഉ നുഫൂസകും
لدين الهدى في كل موطن وزوتي അവർ സ്വന്തം ശരീരങ്ങളെ സമർപ്പിച്ചു, അവർ എല്ലാ സ്വത്തുകളെയും ചെലവഴിച്ചു. ആർക്ക് വേണ്ടിയാണ്? പരിശുദ്ധമായ ഇസ്ലാമിന് വേണ്ടിയാണ്. അതേ ആരംഭപ്പൂവായ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടിയാണ്. ആ നിലക്കുള്ള ശുഹദാക്കളുടെ കൂട്ടത്തിൽ റബ്ബേ നീ എന്നെ ചേർക്കണേ, നീ എന്നെ വഴി നടത്തണേ. والصالحين صالحين قلوا وليرم من ولي نتنمي الله إذان اللي فرشد مايا قرآن سورة الفاتحة نمال پريون ند إبرو ده وليل نمبر نتنمي إلي إبرا جيبيدم شهداء قلوا ديوم صديقين قلوا ديوم نبي مارو ديوم جيبيدم پرشود چنو كيان അവർ എങ്ങനെയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പെരുമാറിയത്? തോല അൽ ബദ്റു ചൊല്ലി റസൂലുള്ളാഹി സ്വീകരിച്ചില്ലേ? അസ്സാന ബിൻ സാബിത്തിന് റളിയല്ലാഹു അൻഹുവിനെ അറിയില്ലേ? ഇതെല്ലാം ചരിത്രം പഠിക്കാതെ ഒന്നും അറിയാതെ കാൽമൂത്ര പ്രസംഗം നടത്തി ആരംഭപ്പൂവായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജനമനസ്സുകളിൽ തുടച്ചു നീക്കാൻ നീ ശ്രമിച്ചാൽ അല്ലേ ഖുർആനിൽ പറഞ്ഞത്? ഓ നബിയെ, അങ്ങയുടെ സ്ഥാനം, അങ്ങയുടെ പ്രകീർത്തനം ഞാൻ ഉയർത്തിയിട്ടുണ്ടേ നബിയേ. ഖിയാമത്ത് നാള് വരെ വരുന്ന ആളുണ്ടോ? നീ ഇവിടെ കാൽമൂത്ര പ്രസംഗം നടത്തിയിട്ട് കാര്യമില്ല, നീ നോട്ടീസ് ഒട്ടിച്ചിട്ട് കാര്യമില്ല, നീ ഫേസ്ബുക്കിൽ അതേ തരം താഴ്ന്ന പോസ്റ്റ് ഇട്ട് കാര്യമില്ല. ജനമനസ്സുകൾ ഏറ്റെടുത്തു പോയി. അത് അള്ളാഹ് ഏറ്റെടുത്ത കാര്യമല്ലേ? നിനക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല. അതേ ഖുർആനിൽ പറഞ്ഞില്ലേ, ഇദാ വഖഅത്തിൽ വാഖിആ ലൈസ ലി വഖഅതിഹാ കാദിബാ ഹാഫിളത്തുർ റാഫിആ. ഇദാ വഖഅത്തിൽ വാഖിആ ലൈസ ലി വഖഅതിഹാ കാദിബാ ഹാഫിളത്തുർ റാഫിആ. ഖിയാമത്ത് നാൾ ഉണ്ടാകുന്നതിന് സംശയമില്ല. അതേ സംശയിക്കണ്ട. അന്ന് നമ്മുടെ പ്രമേയം എന്താണ്? വക്കുന്തും അസ്വാജൻ തലാത, മനുഷ്യന്മാർ മൂന്ന് വിഭാഗമായി മാറുകയാണ്. അസ്ഹാബുൽ യമീനി മാ അസ്ഹാബുൽ മൈമനതി മാ അസ്ഹാബുൽ മൈമന അസ്ഹാബുൽ മഷ്അമതി മാ അസ്ഹാബുൽ മഷ്അമ. അതേ വലത് കയ്യിൽ കിതാബ് നൽകുന്ന ആളുകൾ അവർ സന്തോഷത്തോടെ സ്വീകരിക്കുന്ന ആളുകളാണ്, അവർ നിസ്കരിക്കുന്ന ആളുകളാണ്, അവർ നോമ്പ്. അൽഹംദുലില്ലാഹി അൽഫമറ, നമ്മൾ ആകാംക്ഷയോടെ കാത്തു നിൽക്കുന്ന ബഹുമാനപ്പെട്ട ഫാദിലി ഉസ്താദ് മാലിക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുന്നു, ഞാൻ ഒരുപാട് അമ്പിയാക്കളെ ചരിത്രം കേട്ടിട്ടുണ്ടല്ലോ, ഒരുപാട് അമ്പിയാക്കളെ ചരിത്രം കേട്ടിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾ നബിയാണ് എന്നതിനിക്ക് എനിക്ക് ഒരു തെളിവാണ്. വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുന്നു, ഓ നബിയേ, നിങ്ങൾക്ക് തങ്ങൾക്ക് അല്ലാ സലാം പറഞ്ഞിട്ടുണ്ടേ, തങ്ങൾ വിഷമിക്കേണ്ടതില്ല, തങ്ങൾ പ്രയാസപ്പെടേണ്ടതില്ല. ഓ അതേ വാദം പിടിച്ച മകളുണ്ടല്ലോ, നടക്കാൻ പറ്റാത്ത മകളുണ്ടല്ലോ, ആ മകളുടെ രോഗം സുഖപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയാൻ ജിബ്രീൽ പറയുകയാണ്. സുബ്ഹാനല്ലാഹ്, ചന്ദ്രനെ അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതേ പിളർപ്പാക്കി കൊടുത്തപ്പോ
അതേ അബൂജഹലിന് ദേഷ്യം വന്നുപോയി. അബൂജഹൽ പറയുകയാണ്, ഇന്നക്കല മജ്നൂൻ ഇന്നഹാദാ ലസിഹ്റു മുബീൻ. ഓ ഹബീബിന് മാലിക്കേ, ഈ മുഹമ്മദിന്റെ തട്ടിപ്പിൽ ഇരയാകണ്ട, ഇദ്ദേഹം മായാജാലം കാണിക്കുകയാണ്, ഇദ്ദേഹം ഭ്രാന്തനാണ്, ഇദ്ദേഹം സാഹിറാണ്, സിഹർ ചെയ്യുന്ന ആളാണ്, ഇദ്ദേഹത്തിന്റെ വലയിൽ പെട്ടുപോകണ്ട എന്ന് പറയുമ്പോ ഹബീബിന് മാലിക്ക് തങ്ങൾ പറയുന്നു, ഇല്ല ഇല്ല, ഇത് യഥാർത്ഥ നബിയാണ്, അല്ലാഹുവിന്റെ ഹബീബാണ്, യഥാർത്ഥ നബിയാണ്. എന്തേ എന്ന് ചോദിച്ചപ്പോ ഹബീബിന് മാലിക്ക് പറയുന്നു, എന്റെ സുഖമില്ലാത്ത മകളുണ്ടല്ലോ, ഈ മകളുടെ അസുഖത്തെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എങ്ങനെ അറിയാൻ സാധിച്ചു? അതുകൊണ്ട് അഷ്ഹദു മുഹമ്മദ എന്ന് അതേ ഇസ്ലാമിലേക്ക് വരികയാണ്. സുബ്ഹാനല്ലാ. അങ്ങനെ അതാ ഹബീബിന് മാലിക്ക് സിറിയയിലേക്ക് പോവുകയാണ്. സിറിയയിലേക്ക് പോയ ഉടനെ ആ കൊട്ടാരത്തിലേക്ക് കയറുമ്പോ സ്വന്തം മകളതാ വരുന്നു, മർഹബാ മർഹബൻ അഹ്ലം വസഹ്ല, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാ. ഈ മകൾ ബാപ്പയോട് പറയുകയാണ്, ഞാൻ ഇസ്ലാം അതായത് ഇസ്ലാം മതം സ്വീകരിച്ചു, നിങ്ങളും ഇസ്ലാം മതം സ്വീകരിച്ചല്ലേ വരുന്നത് എന്ന് മകൾ ബഹുമാനപ്പെട്ട ഹബീബിന് മാലിക്കിനോട് ഉപ്പയോട് പറയുമ്പോ ഹബീബിന് മാലിക്ക് തങ്ങൾ ചോദിച്ചു, ഓ മോളേ, ഞാൻ ഇസ്ലാം സ്വീകരിച്ച കാര്യം നിനക്ക് എങ്ങനെ അറിഞ്ഞു? അപ്പോ ആ മകൾ പറയുന്നു, വാപ്പാ അത് വലിയ സംഭവമാണ്, ഞാൻ ഇന്നലെ രാത്രി കിടന്നുറങ്ങിയപ്പോ അതേ അതാ വരുന്നു സാഹിബ് തർഫിൽ കഹീം വൽ ഹദ്ദിൽ ഹസീൽ വസംസമി വസൽസബീൽ നബിയുനൽ അമീൻ ഹബീബുനൽ കരീം ത്വഹ മുഹമ്മദുർ റസൂലുള്ളാഹി. اللهم اجعل في ايماننا نورا وفي شمائلنا نورا ومن تحتنا نورا ومن فوقنا نورا. اللهم اجعلنا في نورك يا نور النور قبل الازمنة والدهور. آل بيوندو او بابا ആ പ്രകാശിക്കുന്ന മുഖമുണ്ടല്ലോ, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്റെ അടുക്കൽ വന്നു വാപ്പാ, എന്നിട്ട് എന്നോട് പറയുന്നു, മോളെ ഇങ്ങനെ കടന്നാൽ മതിയോ? എത്ര വർഷമാണ് കടക്കുന്നത്, ഇങ്ങനെ കടന്നാൽ മതിയോ? മോളെ നടക്കണ്ടേ എന്ന് എന്നോട് ചോദിച്ചുകൊണ്ട് എൻ്റെ രണ്ട് കാലും തടവുകയാണ്. അല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നീ സ്വപ്നത്തിൽ കാണിക്കണേ അല്ലാ, ധാരാളം ധാരാളം കാണിക്കണേ അല്ലാ, ആ ഹബീബിനെ സിയാറത്ത് ചെയ്യാനുള്ള തൗഫീഖ് തരണേ അല്ലാ. ഈ മജ്ലിസിൽ വന്ന ആരെല്ലാം ഉണ്ടോ, ഉമ്മമാരുണ്ടോ, സഹോദരിമാരുണ്ടോ, നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ, നമ്മുടെ ആലിമ കോഴ്സിൽ പഠിക്കുന്ന കുട്ടികൾ, നമ്മുടെ വിമൻസ് കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ, നമ്മുടെ ദാവാ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ, എല്ലാ സ്ഥാപനത്തിലും പഠിക്കുന്ന കുട്ടികളെയും നീ എത്തിക്കണേ അല്ലാ.
ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ധാരാളം ധാരാളം സലാത്ത് ചൊല്ലാനുള്ള തൗഫീഖ് തരണേ അല്ലാ. അഹ്മദ് റസാ ഖാൻ ബറേൽവിനെ അറിയില്ലേ, വലിയ മഹാനല്ലേ, 1500 അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദഹ് എഴുതിയ മഹാനല്ലേ. അങ്ങനെയുള്ള ഒരുപാട് മഹാന്മാർ, ആ മഹാന്മാർ ഏത് ഔലിയാക്കളും ഔലിയാക്കളായത്, ഏത് മഹാന്മാരും മഹാന്മാരായത്, അതേ ബലഹൂ അല്ലാഹുവിന്റെ റസൂലിനെ ആദരിക്കാതെ, അല്ലാഹുവിന്റെ റസൂലിനെ ബഹുമാനിക്കാതെ ആ പൂമുഖം കാണുമോ? എന്ത് രസമാണ്! അല്ലാ നമ്മക്ക് തൗഫീഖ് നൽകണേ. അല്ലാ നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ, അതേ വിമൻസ് കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ, ആലിമ കോഴ്സിൽ പഠിക്കുന്ന കുട്ടികൾ, നിങ്ങൾക്കറിയുമോ 4.5 ലക്ഷം നാരിയത്ത് സ്വലാത്ത് ചൊല്ലിയ കുട്ടികളുണ്ട് കേട്ടോ. റബ്ബേ നീ സ്വീകരിക്കണേ. അല്ലാ ഏത് അമലുകളും അല്ല സ്വീകരിക്കോ, അതിനിക്ക് ഉറപ്പില്ല. അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലിയോ? അതേ അത് എങ്ങനെ ചൊല്ലിയാലും, ആളുകൾ കാണാൻ ചൊല്ലിയാലും, ആ എങ്ങനെ ചൊല്ലിയാലും അല്ല അതിന് പ്രതിഫലം തരും കേട്ടോ. ആ മകൾ പറയുകയാണ്, വാപ്പാ എന്തൊരു രസമാണ്, എന്തൊരു പ്രകാശിക്കുന്ന മുഖമാണ്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്റെ കാല് തടിയിപ്പോ ഞാൻ അങ്ങനെ ഉറക്കത്തിൽ ഉണർന്നു. ആ സമയത്ത് സുബ്ഹാനല്ലാ, എനിക്കൊരു കുഴപ്പവുമില്ല, ഞാൻ നല്ല നിലക്ക് നടന്നു വന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിടിച്ചവർക്ക് ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. ധാരാളം സ്വലാത്ത് ചൊല്ലിക്കോ, ധാരാളം സലാം പറഞ്ഞോ, എത്ര ആശിക്കീങ്ങളാണ് അതേ മദീനയിലേക്ക് എത്തിയത് കേട്ടോ. അവർക്ക് ഒരിറ്റി കാശില്ലാത്ത ആളുകളുണ്ടല്ലോ, അവർ സ്വലാത്ത് ധാരാളം ധാരാളം ചൊല്ലി അവർ അതാ മദീനയിലേക്ക് എത്തി. നിങ്ങൾക്കറിയില്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ ദീനി പഠിപ്പിക്കാൻ വന്നപ്പോ അതിന്റെ ശേഷമുള്ള ഒരുപാട് മഹാന്മാരുണ്ടല്ലോ, ആ മഹാന്മാര് സഹിച്ച അതേ ബുദ്ധിമുട്ടറിയുമോ? ആരംഭപ്പൂവായ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരക്കുട്ടികൾ സഹിച്ച ബുദ്ധിമുട്ട് അറിയുമോ? അതേ കർബലയിൽ ഹുസൈൻ റളിയല്ലാഹു കൊല്ലപ്പെട്ടില്ലേ? അല്ലാ ആ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനോടൊപ്പം നീ സുഖലോക സ്വർഗത്തിൽ നമ്മ ഒരുമിച്ച് കൂട്ടണേ. അല്ലാ നമ്മുടെ മാതാപിതാക്കളും ബന്ധുമിത്രാദികളും നമ്മളെ സ്നേഹിക്കുന്നവർ, നമുക്ക് ഭക്ഷണം തരുന്ന ഉമ്മമാരുണ്ടല്ലോ, നമ്മുടെ സ്ഥാപനത്തിന് സഹായിക്കുന്ന സഹകരിക്കുന്ന പ്രവർത്തിക്കുന്ന രാജ്യത്തിൻ്റെ എല്ലാ സ്ഥലത്തുമുള്ള ആളുകളുണ്ടല്ലോ, റബ്ബേ അവരെയെല്ലാം ഹബീബിൻ്റെ ചാരത്ത് ഒരുമിച്ച് കൂട്ടണേ. അല്ലാ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബക്കാരിൽപ്പെട്ട ജാഫർ ബിൻ അബി ത്വാലിബിന്റെ കുടുംബത്തിൽപ്പെട്ട മുസ്ലിം റളിയല്ലാഹു അൻഹുവിന്റെ രണ്ട് മക്കളെ അറിയില്ലേ? സുന്ദരന്മാരല്ലേ, നല്ല ഭംഗിയുള്ള മക്കളല്ലേ? ആ രണ്ട് മക്കളെയും അതാ ജയിലിൽ അടക്കപ്പെട്ടു പോയി.
അതേ ജയിൽവാസം ഒരു വർഷം കഴിഞ്ഞപ്പോ ജ്യേഷ്ഠനും അനുജനുമാണ്. അപ്പൊ ഈ ജ്യേഷ്ഠനും അനുജനും പറയുകയാണ്, ഇങ്ങനെ നമ്മൾ ജയിലിൽ കടന്നാൽ അതേ നമ്മുടെ ജീവിതം നശിച്ചു പോകുമല്ലോ, നമ്മുടെ ജീവിതം തീർന്നു പോകുമല്ലോ. അതുകൊണ്ട് വാർദ്ധനോട് ഒന്ന് ശുപാർശ ചെയ്യാം. അതേ വാർദ്ധനെ അവർ കാണുകയാണ്, വാർദ്ധനെ കണ്ട് ചോദിക്കുകയാണ്, ഓ നിങ്ങൾക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അറിയുമോ? അപ്പോ ആ വാർഡൻ പറയുകയാണ്, ജയിൽ വാർഡൻ പറയുകയാണ്, അഷ്റഫു ഖൽക്കില്ലാ വ അജല്ലു ഖൽക്കില്ലാ വ അഷ്റഫു ഖൽക്കില്ലാ, അതേ വലിയ നേതാവാണ് എന്റെയും നേതാവാണ്. അപ്പൊ ഈ സൗമാര പ്രായക്കാരായ കുട്ടികൾ ചോദിക്കുന്നു, ജാഫർ തയ്യാറിനെ അറിയുമോ? അതേ അറിയുമല്ലോ. ബദറൽ മുഅ്താ വസയ്യിദു ശുഹദാ, മുഅ്തത്തിന്റെ രണാങ്കളത്തിൽ തെറിച്ചു വീണ ശഹീദ് സുഹദാക്കളുടെ നേതാവാണ്. അതേ ആ ജാഫർ തയ്യാർ തങ്ങളുടെ അതേ കുടുംബത്തിൽപ്പെട്ട മുസ്ലിം റളിയല്ലാഹു അൻഹുവിന്റെ രണ്ട് മക്കളാണ്. എങ്ങനെയുള്ള വാർദ്ധനാണ്, ഭക്ഷണം കൊടുക്കാതെ വെള്ളം കൊടുക്കാതെ ഒരുപാട് പീഡിപ്പിച്ച വാർദ്ധനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മക്കളാണെന്ന് അറിയുമ്പോ അദ്ദേഹം അതാ طال البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داع طال البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داع طال البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داع طال البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داع. السلام عليكم ورحمة الله وبركاته. നമ്മുടെ നേതാക്കൾ സദസ്സിൽ എത്തിക്കഴിഞ്ഞു. മുഴുവൻ ആളുകളും സദസ്സിൽ വന്നിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഒരുപാട് കസേരകൾ ഈ ലെഫ്റ്റ് സൈഡ് ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. മുഴുവൻ ആളുകളും സദസ്സിന്റെ ബറക്കത്ത് ഉദ്ദേശിച്ച് ഇവിടെ വന്നിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഗ്രൗണ്ട് വോളണ്ടിയേഴ്സ് ശ്രദ്ധിക്കുക, വരുന്ന ആളുകളെ ഈ ഇടഭാഗത്തേക്ക് ഇരുത്താൻ വേണ്ടി പ്രത്യേകമായി ശ്രദ്ധിക്കുക. നമ്മുടെ പരിപാടി തുടക്കം കുറിക്കുകയാണ്. അതുകൊണ്ട് ദൂരെ നിൽക്കുന്ന മുഴുവൻ മുഅ്മിനീങ്ങളും സദസ്സിൽ വന്നിരിക്കണമെന്ന് അറിയിക്കുന്നു. നമ്മുടെ മഹത്തായ ഈ സ്ഥാപനത്തിൽ ഇന്നലെ തുടക്കം കുറിച്ച ഹുബ്ബുർ റസൂൽ കോൺഫറൻസ് രണ്ടാം ദിവസമായി ഇന്ന് മഗ്രിബ് നിസ്കാര ശേഷം നാം വിശാലമായി സയ്യിദുൽ വജൂദ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദ് കീർത്തൻ മൗലിദ് ഇവിടെ പാരായണം ചെയ്തു. ഇപ്പോൾ ഖുർഉദ്ദാഅ് ഇവിടെ നടക്കുകയാണ്.
ഇല ഹദറത്ത് സയ്യിദിന വ ഹബീബിന മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ ഇല ഹദറാതിൽ ഖൈർ.